Welcome to the class. Indian Penal Code in video series. In the discuss IPC general exceptions in Sherikim general exceptions in the Varnal, other 76 mudal 106 variala sections ilana parinada. Karnam e sections in Muluan IPC parinada in the chal, IPC da ini varan boguna sections ila parayuna kutangal. E sections will parayunna sahajirithilana cheda the ingil, other uru kutta airiki ilia in nana parayanada. Adunana idine, e sections in a general exceptions no parayanada. Ada either e 106 in the shesham, IPC seriously, oro kuttangale define cheyayim, adinella punishment parayin cheyinander. Pakshe adunnuthane, e parayunna, e sections in the sahajirithilanangil, uru kutta airiki ilia, enadana, e general exceptions in a prathegada. Now, we will discuss the mistake of fact. This is a concept. That is why I am saying that general exceptions are in the sections. That is 76 mudal 106 varela sections. Sections are in the sections. Nothing is an offense. That is in the parayan pogunna sahajeryathil aanu adu cheythathengil adu oru kuttam aayirikkilla ennaanu ee sections muluvan parayunnathu. Appo nammal innu discuss cheyan pogunnathu mistake of fact kaaranam cheythu pogunna kuttangale kurichaanu. Okay, appo namukku nokkam. Section 76 mudal 79 varayulla sections ilaanu ee mistake of fact ne kurichu parayunnathu. Appo ini nammal general exceptions ne kurichittu varan poguna videos il nammal discuss cheyan povana. Appo idinu munpulla videos IPC ide nammal murder, culpable homicide, death by negligence angane oru vaadu sections ne pattiittulla videos idinu munpu vannittundu. Appo ningal adu kandittilla annundengil ningalku ini kaananam ennundengil adinte aa playlist inde link njan description box il idam. Appo athava venam annundengil ningalku adu poi kandu nokkam. Okay, so in the discussion, section 76, 77, 78, 79. These sections will say this mistake of fact. Okay, here we are talking about mistake of fact under good faith. Okay, so that's the first thing. I will tell you two concepts. Basically, Latin maxims and Latin principles are common law. That is the Indian law. India is Britain is Britain. British colony is Commonwealth countries. You can see the Latin principles. Or applications kanda than vetum. Adhaida common law jurisdictions in the Varna, India, Australia, New Zealand, South Africa, Canada, Angana Palace Salangalum, e common law jurisdictions, e common law applications, Ipurumunda. Upon number Ipa discuss yam bona, irunda principles in a Kurchana, endo canana lay. Ignorantia facit doth excusat. But ignorantia juris non excusat. In the Varnal, ignorance. Ignorantia facit doth excusat. Mistake of fact, ignorance of fact is an excuse. Ignorantia juris non excusat in the world? No, ignorance of law is not an excuse. Adayad, fact endana ennulla karyathil, avaru fact ne manasilakkunna karyathil, manushyarkku mistake sambhavikkam. Okay, ennal law manasilakkunna karyathil sambhavikkunna mistakegal orikkalum or excuse ayi pariganikkanum padilla. Idana fundamental law. Onnu koodi explain cheythu parnjal, A B ye kutti idu kandu varunna C. Okay, sadharana nalki C endana vicharikkunnathu, A ennu parayunna aal oru murder aanu cheyyunnathu, kolapathakam aanu cheyyunnathu alle. Sadharana sahajiryathil C angane uhichal C ye kuttam parayan pattu. Illya, Karanam, either Alkum Kandalanganiana Tuna, and the Yathartha Tilundai than Dana B. Yen Aranavarimbo, Padir Nakramikir. For Reksha Padan Mendi, Kailla Kathir theatre, E. Kutuvian and Dither. Pakshe, either Siki Manasilavanilia, Karanam C. Kutuna Matriandulu. Alle, up either Ekian, a mistake of fact in the la, or a concept in a perthilivere. Satya Mendana, Manasilavan or Sahajirin Namakilia the Dundum. നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതാണ് സത്യമെന്ന് ഏതൊരാൾക്കും തോന്നാവുന്നതുകൊണ്ടും
പറ്റുന്ന മിസ്റ്റേക്കുകളാണ്. അത്തരത്തിലുള്ള മിസ്റ്റേക്കുകളാണ് എക്സ്ക്യൂസബിൾ ആണ് എന്ന് സെക്ഷൻ 76 പറയുന്നത്. ഓക്കെ, ഇനി സെക്ഷൻ 76 കുറെ കൂടി വിസ്തരിച്ച് വിത്ത് എക്സ്പ്ലനേഷൻസ് ആൻഡ് എക്സാമ്പിൾസ് വിസ്തരിച്ച് പറയുന്നുണ്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പറ്റുക എന്ന്. ഒന്ന്, സെക്ഷൻ 76 പറയുന്നത് ഒരു ഒരു ഒരാൾ ഹീ ഈസ് ബൗണ്ട് ടു ഡു ദാറ്റ് ഡ്യൂട്ടി, അതായത് ഒരു പോലീസ് ഓഫീസർ അയാളുടെ സുപ്പീരിയർ ആയിട്ടുള്ള ഒരാൾ കൊടുക്കുന്ന ഓർഡർ അയാൾക്ക് ഫോളോ ചെയ്തേ പറ്റൂ അല്ലെ. അപ്പോൾ അയാളുടെ തൊഴിലിൻ്റെ ഒരു സ്വഭാവം അതാണ്, അയാളുടെ സുപ്പീരിയറുടെ ഓർഡർ അയാളെ അനുസരിക്കണം. അപ്പൊ ആ ഓർഡർ അയാളെ അറസ്റ്റ് ചെയ്യാനാവാം, ആ ഓർഡർ ഒരു മോബിനെതിരെ വെടിവെക്കാനാവാം അല്ലെ. അപ്പൊ ഒരു പോലീസുകാരനെ സംബന്ധിച്ച് അയാളുടെ സുപ്പീരിയർ ഓഫീസർ കൊടുക്കുന്ന ഓർഡർ ഒബേ ചെയ്യുക എന്നുള്ളത് അയാളുടെ ഡ്യൂട്ടിയാണ്. ഇനി അഥവാ ആ ഓർഡർ ഇല്ലീഗൽ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ലീഗലി ബൗണ്ട് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി, ഒരു മോബ് അറ്റാക്ക് വരികയാണ്, ആ സമയത്ത് ഫയർ ചെയ്യാൻ ഒരു ഓർഡർ കിട്ടിയാൽ സംശയിച്ചു നിൽക്കാതെ ഫയർ ചെയ്യുക എന്നത് പോലീസുകാരന്റെ ഉത്തരവാദിത്വം ആണ് അല്ലെ. അങ്ങനെ ചെയ്യുക വഴി ആളുകൾ മരിച്ചാലും അയാളെ ഒരു മർഡറിൽ പ്രതിയാക്കാൻ സാധിക്കില്ല, കാരണം ഹി വാസ് ഡൂയിങ് ഹിസ് ഡ്യൂട്ടി. ഇനിയിപ്പോൾ ലേറ്റർ നമ്മളത് പ്രൂവ് ചെയ്തു, അതായത് ആ ഓർഡർ കൊടുത്ത സുപ്പീരിയർക്ക് അത്തരത്തിലുള്ള ഒരു ഓർഡർ കൊടുക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഓർഡർ ലീഗൽ ആയിരുന്നില്ല എന്നൊക്കെ വന്നാൽ പോലും, ആക്ഷൻ ഇല്ലീഗൽ ആണ് ആയിരുന്നാൽ പോലും, ആ പോലീസ് ഓഫീസറെ ഈ സെക്ഷൻ 76 പ്രകാരം അയാൾക്കൊരു പ്രൊട്ടക്ഷൻ ആണ്. അതായത് ചെയ്തത് ശരിക്കും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, മർഡർ ആണെങ്കിൽ പോലും സെക്ഷൻ 76 പ്രകാരം അത്തരത്തിലുള്ള ആക്ഷൻസിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുകയാണ്. അതായത് അത് ഒരു തെറ്റായിട്ട് IPC പരിഗണിക്കുകയില്ല. ഇനി സെക്ഷൻ 76 പറയുന്നത് ഈ പ്രൊട്ടക്ഷൻ സാധാരണ ഒരാൾക്കും കിട്ടും, പോലീസുകാരനാവണം അല്ലെങ്കിൽ ഒരു ആർമിക്കാരനാവണം എന്നൊന്നുമില്ല, സാധാരണ ഒരാളും He is helping the police. പോലീസുകാർ ഒരാളെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്, അറസ്റ്റ് ചെയ്യാൻ, അതായത് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതി ഓടിപ്പോയി, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ബ്രേക്ക് ചെയ്തിട്ട് ഒരാൾ ഓടിപ്പോയി, ജയിലിന്റെ മതിൽ പൊളിച്ചിട്ട് ഒരു പ്രതി ഓടിപ്പോയി, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പോലീസിന് പലപ്പോഴും ലോക്കലായിട്ടുള്ള ആളുകളുടെ സഹായം വേണ്ടി വരും. അങ്ങനെ റിക്വസ്റ്റ് ചെയ്താൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്വവും സാധാരണ പൗരന്മാർക്കുണ്ട് CRPC പ്രകാരം. അത്തരത്തിൽ CRPC പ്രകാരം ഒരു സാധാരണക്കാരൻ പോലീസുകാരനെ സഹായിക്കുന്നതിന് ഇടയ്ക്ക് സംഭവിക്കുന്ന അപകടങ്ങൾ, സംഭവിക്കുന്ന ഇഞ്ചുറീസിലും അയാൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അയാൾക്കെതിരെ പിന്നീട് കേസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാധാരണ ആളുകൾക്കും ഈ സെക്ഷൻ 76 പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. ഇപ്പൊ മനസ്സിലായില്ലേ, സെക്ഷൻ 76 പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിസ്റ്റേക്ക് ഓഫ് ലോ ഉണ്ടാവാൻ പാടില്ല. ഒരാളെ കൊന്നു എന്നിട്ട് പറയാണ് കൊലപാതകം ഒരു കുറ്റമാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല, അത് ഒരു എക്സ്ക്യൂസ് അല്ല. നിയമം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിയമം പരിപാലിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരുമാണ്. മറിച്ച് ചെയ്യുന്ന പ്രവൃത്തി ലീഗലാണ് എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്, ലീഗലാണ് എന്ന് വിചാരിക്കാവുന്ന സാഹചര്യമായിരുന്നു. ഇപ്പൊ അവിടെ നമ്മൾ ഉപയോഗിച്ച വാക്ക് എന്താ, മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് ഇൻ ഗുഡ് ഫെയ്ത്ത്, അതായത് ആ വിശ്വാസമാണ് പ്രധാനം. ആത്മാർത്ഥമായും ശരിയാണ് എന്ന് വിശ്വസിച്ചിട്ടാവണം ചെയ്യുന്നത്, അല്ലാതെ എനിക്ക് മനഃപൂർവ്വം ഒരാളോട് വിരോധമുണ്ട്, ആ വിരോധം ഞാൻ ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ഗുഡ് ഫെയ്ത്ത് ഇല്ല. ഗുഡ് ഫെയ്ത്ത് എപ്പോഴാ ഉണ്ടാവുന്നത്, ആ ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായിട്ടും ശരിയാണ് എന്ന് വിചാരിച്ചിട്ടും താൻ അങ്ങനെ ചെയ്യേണ്ടതാണ് എന്നുള്ള ബോധ്യം കൊണ്ടും ആയിരിക്കണം ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമാണ് സെക്ഷൻ 76 പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. രണ്ടാമത്, ഹി ഈസ് ബൗണ്ട് ടു ഡു ദാറ്റ്, അതുകൊണ്ട് അതായത് അത് ആ പ്രവൃത്തി ചെയ്യുക എന്നത് ഒരു പോലീസുകാരനോ ഒരു ആർമി ഓഫീസറോ അല്ലെങ്കിൽ ഒരു സാധാരണ ആളോ ഈ ലീഗലി ബൗണ്ട് ആയിട്ടുള്ള ഒരു ഡ്യൂട്ടി ചെയ്യുകയാണ് എന്ന വിശ്വാസത്തോടെ ആവണം ചെയ്യുന്നത്. അത്തരത്തിലുള്ള കേസുകളിലാണ് സെക്ഷൻ 76 പ്രൊട്ടക്ഷൻ കിട്ടുക. ഓക്കെ, അപ്പൊ സെക്ഷൻ 76 എന്താ പറയണത്, നത്തിങ് ഈസ് ആൻ ഒഫൻസ് ഇഫ് ഇറ്റ് ഇസ് ഡൺ ബൈ മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് ഇൻ ഗുഡ് ഫെയ്ത്ത്. ഈ പ്രൊട്ടക്ഷൻ ജഡ്ജസിനും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് സെക്ഷൻ 77. അതായത് ഒരു ജഡ്ജ് വൈൽ ഡെലിവറിങ് ദ ജഡ്ജ്മെന്റ്, ഓക്കെ, അതിപ്പോ ജഡ്ജ് ജൂറിസ്ഡിക്ഷൻ ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു കാര്യത്തിലായാൽ മതി, അതായത് ശരിക്കും പരിശോധിക്കുമ്പോൾ ജൂറിസ്ഡിക്ഷൻ ഇല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും അത് ചെയ്യുന്ന സമയത്ത് ആ ജഡ്ജിനെ സംബന്ധിച്ച് ഹി ഈസ് വെരി മച്ച് വിത്ത് ഇൻ ദ ജൂറിസ്ഡിക്ഷൻ. ഓക്കെ, അപ്പോ അത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ മുകളിൽ ആ ജുഡീഷ്യൽ അതോറിറ്റി ഉപയോഗിക്കുകയാണ്. അതിപ്പോ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറയാനാവാം, ഒരാളെ ജയിലിക്ക് പറഞ്ഞയക്കാൻ പറയാനാവാം, ഒരാൾക്ക് ഡെത്ത് പെനാലിറ്റി കൊടുക്കലാവാം അല്ലെ. അത്തരത്തിലുള്ള ഏത് പ്രവൃത്തിയും
പിന്നീട് ആ ഓർഡർ ലീഗൽ ആയിരുന്നില്ല എന്ന് തെളിഞ്ഞാൽ പോലും അത് ഒരു ജുഡീഷ്യൽ അതോറിറ്റി എക്സർസൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നതുകൊണ്ട് ജഡ്ജസിനെയും നമുക്ക് അതിന് മേൽ പണിഷ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനിയോ? ഇനി ഒരു ജഡ്ജ് കൊടുക്കുന്ന ഓർഡർ ഫോളോ ചെയ്യുന്ന ഒരു ഓഫീസർ ഓഫ് ദ കോർട്ട്, ഇപ്പോൾ അറ്റാച്ച്മെന്റ് ഓർഡർ കോർട്ട് ഇഷ്യൂ ചെയ്തു, ഈ അറ്റാച്ച്മെന്റ് ഓർഡർ നടത്താനുള്ള ഉത്തരവാദിത്വം ഏതെങ്കിലും ഒരു ഓഫീസർക്കാവൂലോ. ആ ഓഫീസർ ഈ ഓർഡർ പ്രകാരം അറ്റാച്ച്മെന്റ് നടത്തുകയാണ്. പിന്നീട് നമുക്ക് മനസ്സിലായി, പിന്നീട് അത് തെളിഞ്ഞു, അതായത് ഈ അറ്റാച്ച്മെന്റ് ഓർഡർ തന്നെ ഇല്ലീഗൽ ആയിരുന്നു എന്ന്. എന്നാൽ പോലും ആ ഓഫീസറെ നമുക്ക് പണിഷ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഹീ വാസ് ജസ്റ്റ് ഡൂയിങ് ഹിസ് ഡ്യൂട്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഈ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് സെക്ഷൻ 78. ഓക്കെ, ഇനി ഒരു സെക്ഷനും കൂടി ഉണ്ട്, സെക്ഷൻ 79. എന്താ പറയണത്? ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തി ഈസ് ജസ്റ്റിഫൈഡ് ബൈ ലോ ഇൻ ഡൂയിങ് ഇറ്റ്. അതെങ്ങനെയാ? അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു സാഹചര്യത്തിൽ സി നടന്നു വരുന്ന സമയത്ത് കാണുന്നത് എന്താണ്? എ ബിയെ അറ്റാക്ക് ചെയ്യണം. ഓക്കെ, അതിന് മുമ്പ് അവിടെ നടന്നത് എന്താണെന്ന് സിക്ക് അറിയില്ല. സി വിചാരിച്ചത് എ ബിയെ അറ്റാക്ക് ചെയ്യാണ്, അത് തടയാൻ വേണ്ടിയിട്ട് സി എ പിടിച്ചു. അപ്പൊ എ സി പിടിച്ചത് കൊണ്ട് എ നിൽക്കാത്തത് കൊണ്ട് ബലം പ്രയോഗിച്ച് എ ഒരു മരത്തിന് മുകളിൽ ചേർത്ത് കെട്ടുകയോ അല്ലെങ്കിൽ നിർബന്ധിച്ച് വലിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്തു. പിന്നെ അതിന് ശേഷമാണ് സിക്ക് മനസ്സിലായത് സത്യത്തിൽ ബി എ ആയിരുന്നു അറ്റാക്ക് ചെയ്തിരുന്നത്, എ ഒന്നും ചെയ്തിട്ടില്ല. എ ഒരു തെറ്റും ചെയ്യാത്ത ആളാണെങ്കിൽ പോലും എ പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് സി കുറച്ചധികം ബലം പ്രയോഗിച്ചു. എന്തുകൊണ്ടാണ് സി അങ്ങനെ ബലം പ്രയോഗിച്ചത്? സി വിചാരിച്ചത് എ ഒരു തെറ്റ് ചെയ്യുകയാണ്, അതിൽ നിന്ന് അയാളെ തടയേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. ഇവിടെ വ്യത്യാസം എന്താണ് സെക്ഷൻ 76ഉം 79ഉം തമ്മിൽ? സെക്ഷൻ 76 പ്രകാരം ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ തെറ്റ് അയാൾ ചെയ്യുന്നത്, അയാൾ വിചാരിക്കുന്നത് ഹീസ് ലീഗലി ബൗണ്ട് ടു ഡു ദാറ്റ്. അയാൾക്കൊരു ഓർഡർ കിട്ടുകയാണ് സുപ്പീരിയറുടെ, അല്ലെങ്കിൽ അയാളൊരു പോലീസിനെ സഹായിക്കുകയാണ്, അങ്ങനെയുള്ള സമയത്ത് അതൊരു ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി ഏത് ഓർഡറിനെ തുടർന്നാണോ ആ ഓർഡർ ഇല്ലീഗൽ ആയിരിക്കാം, പക്ഷേ അതൊരു ഡ്യൂട്ടിയാണ്. അതാണ് സെക്ഷൻ 76. 79ൽ അത്തരത്തിലുള്ള ഒരു ലീഗൽ ഡ്യൂട്ടി അല്ല, പക്ഷേ സാധാരണ സാഹചര്യത്തിൽ ആരും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. ഇപ്പൊ സി നടന്നു വരുമ്പോൾ എ ബിയെ അറ്റാക്ക് ചെയ്യണമെന്ന് കണ്ടാൽ സിക്ക് വേണമെങ്കിൽ ഓടിപ്പോവാം, അവർ അവിടെ എന്തെങ്കിലും നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഓടിപ്പോവാം. മറിച്ച് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് സി വിചാരിക്കുന്നത് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അറ്റാക്ക് ചെയ്യുന്ന ആളെ തടയുകയും അയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. സോ ഹീസ് ജസ്റ്റിഫൈഡ് ഇൻ ഡൂയിങ് ദാറ്റ്. ഓക്കെ, സോ ഈ രണ്ട് സാഹചര്യത്തിലും പിന്നീട് ഇവരെന്താണോ വിചാരിച്ചത് അങ്ങനെ ആയിരുന്നില്ല, ദർ വാസ് എ മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്, ഇങ്ങനെയാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൽ പ്രത്യേകത എന്താണ്? അങ്ങനെ വിചാരിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്, അതായത് അങ്ങനെ വിചാരിക്കാനുള്ള ഒരു സാഹചര്യം അപ്പോ അവിടെ നിലവിലുണ്ടായിരുന്നു. അഥവാ അവർ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ മറ്റു തരത്തിലുള്ള നഷ്ടങ്ങളോ വരുത്തിയാൽ പോലും അവർക്കെതിരെ കേസ് എടുക്കാൻ സാധിക്കുകയില്ല, കാരണം അവർക്ക് സെക്ഷൻ 76 പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സെക്ഷൻ 79 പ്രൊട്ടക്ഷനും ഉണ്ട്. ഓക്കെ, ഇപ്പൊ 76 മുതൽ 79 വരെ പറയുന്നത് ലീഗലി ബൗണ്ട് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ, അതിപ്പോ ജസ്റ്റിഫിക്കേഷൻ ആവാം അല്ലെങ്കിൽ ശരിക്കും ഉള്ള ഒരു ഉത്തരവാദിത്തമാവാം, ഈ നാല് സെക്ഷൻസിലും പറയുന്നത് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പിന്നീട് അവർ ചെയ്ത പ്രവൃത്തി തെറ്റാണെന്ന് തെളിഞ്ഞാൽ പോലും അവർക്ക് ഈ സെക്ഷൻസിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും എന്നും, അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവൃത്തികളെ ഒരു കുറ്റമായി IPC കാണുന്നില്ല എന്നുമാണ്. ഓക്കെ, അപ്പൊ ജനറൽ എക്സെപ്ഷൻസിലെ ആദ്യത്തെ നാലെണ്ണമാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. ഇനി ഓരോരോ സെക്ഷൻസ് ആയിട്ട് ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ആവശ്യമുണ്ട്, എന്തെങ്കിലും സജഷൻസ് ഉണ്ട് എങ്കിൽ പ്ലീസ് മേക്ക് യൂസ് ഓഫ് മൈ കമന്റ് ബോക്സ്. ഐ ബി വെരി ഹാപ്പി ടു ഹെൽപ്പ്.